ഫിൽട്ടർ ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ. ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോകോ ഇനി വണ്ടൂരിലും സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. ഐറണിസ് പോഗോ ഗ്രിൽ നിയർ ലുബ്ന തിയേറ്റർ, മഞ്ചേരി റോഡ്, വണ്ടൂർ. ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്ക് ആവശ്യമായ പണം അനുവദിച്ച് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും പ്രത്യേക താല്പര്യമെടുക്കണമെന്ന് എ പി അനിൽകുമാർ എം നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷനിലാണ് എം ഇക്കാര്യം ആവശ്യപ്പെട്ടത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി മുതൽ കാസ്ക് പദ്ധതി വരെ 14 ആരോഗ്യ സുരക്ഷാ പദ്ധതികൾ സർക്കാർ പണം നൽകാത്തതിനാൽ അവതാളത്തിലാണെന്നും ആവാസ് സ്കീം, താലോലം, ശ്രുതി തരംഗം തുടങ്ങിയ സ്കീമുകൾ പൂർണ്ണമായും നിലച്ച സ്ഥിതിയിലാണെന്നും MLA സബ്മിഷനിൽ ഉന്നയിച്ചു. സർക്കാർ ആശുപത്രികളിലും അതുപോലെ സ്വകാര്യ ആശുപത്രികളിലും നടപ്പാക്കി വരുന്ന ഗവൺമെന്റിന് കീഴിലുള്ള വിവിധ ആരോഗ്യ സുരക്ഷാ പദ്ധതികൾക്ക് ആവശ്യമായ പണം നൽകാത്തതിന്റെ പേരിൽ ഇന്ന് സാധാരണ രോഗികൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് സർ. സർ, അങ്ങേക്കറിയാം ഏറ്റവും കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിലക്കയറ്റം അതിരൂക്ഷവുമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സാധാരണക്കാരന് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആശ്രയിക്കാനുള്ളത് നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളാണ്. അവിടെ അവർക്ക് ലഭിക്കുന്ന സുരക്ഷാ പദ്ധതികളിലൂടെയാണ് അവർക്ക് അവരെ ചികിത്സ നടത്തി മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഏതാണ്ട് 14 കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി മുതൽ കാസ്പ് വരെയുള്ള 14 സ്കീമുകൾ നമുക്കുണ്ട്. ആ സ്കീമുകൾ ഭൂരിഭാഗവും ഇന്ന് ഗവൺമെന്റ് കുടിശ്ശിക കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ പല പദ്ധതികളും ഇന്ന് പൂർണ്ണമായി നിശ്ചലമായ സാഹചര്യമാണ് സർ. ആവാസ് സ്കീം, താലോലം, ശ്രുതി തരംഗം തുടങ്ങിയ സ്കീമുകൾ പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ഇന്ന് റൂൾ 50 മറുപടി പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചു NHMന്റെ 637 കോടി രൂപ ലഭിക്കാനുണ്ട് എന്ന്. സർ, അങ്ങ് ഇക്കഴിഞ്ഞ 28 നൽകിയ മറുപടിയിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേ മറുപടിയിൽ തന്നെ കാരുണ്യ പദ്ധതിക്ക് 1555 കോടി കൊടുക്കുവാനുണ്ട് എന്നാണ് അങ്ങ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മറുപടിയിൽ വ്യക്തമായി തന്നെ മറ്റ് സ്കീമുകളെ കുറിച്ചൊക്കെ സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ട കുടിശ്ശികയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ കുടിശ്ശിക നിൽക്കുന്നതുകൊണ്ട് തന്നെ പല ആശുപത്രികളും, പ്രത്യേകിച്ച് അംഗീകാരം മെഡിസാപ്പ് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒരു ആശ്രയമാണ്. യഥാർത്ഥത്തിൽ എന്താ സാർ ഇന്ന് മെഡിസാപ്പിന്റെ സ്ഥിതി? നമ്മൾ ഹോസ്പിറ്റൽ, സ്വകാര്യ ഹോസ്പിറ്റൽ ചെന്ന് കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങൾക്ക് ഇന്ന് പണം ലഭിക്കില്ല എന്നുള്ള പേരിൽ ഇന്ന് പലപ്പോഴും അത്തരം ഡിപ്പാർട്ട്മെന്റുകൾ ഇത്തരത്തിലുള്ള രോഗികളെ അതുമായി ബന്ധപ്പെട്ട സ്കീമിലില്ല എന്ന് പറഞ്ഞ് അവർക്ക് മറ്റു ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നടത്തേണ്ട സാഹചര്യമാണ്. അങ്ങനെ പല കാര്യങ്ങളും ഇന്ന് രോഗികൾ എല്ലാ രീതിയിലും ഇന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അവർക്ക് പരമാവധി ചികിത്സ നൽകുവാൻ ആവശ്യമായ പണം ഇത്തരം സ്കീമുകൾക്ക് നൽകിക്കൊണ്ട് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുവാൻ സംസ്ഥാന ഗവൺമെന്റ് ആരോഗ്യ വകുപ്പ് പ്രത്യേക താല്പര്യമെടുക്കണം എന്നാണ് സർ എനിക്ക് സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും കാതലായ മാറ്റം ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ടെന്നും സബ്മിഷന്റെ മറുപടിയായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ചികിത്സ തേടുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. 1600 കോടി രൂപയാണ് ഒരു വർഷം ഇതിനായി ചെലവഴിക്കുന്നതെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. സാർ, എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ ദൗത്യം. അതുകൊണ്ട് വലിയ കാതലായിട്ടുള്ള ഒരു മാറ്റം നമുക്ക് ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞതുപോലെ മുൻപ് ഒരു കുടുംബത്തിന് 30,000 രൂപ എന്നുള്ളത് ഇപ്പോൾ ഒരു കുടുംബത്തിന് 500,000 രൂപയാണ് കൊടുക്കുന്നത്. നമ്മൾ 2020-21 ഒരു കണക്കെടുത്ത്, അതായത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വന്നതിന് ശേഷം വിവിധങ്ങളായിട്ടുള്ള, അതിനു മുമ്പുള്ള ചിസ് പിന്നെ വിവിധങ്ങളായിട്ടുള്ള സ്കീമുകൾ ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിൽ നമ്മൾ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നത്. അപ്പോൾ അന്ന് 2020-21 200,000 ചില്ലാനം കുടുംബങ്ങളാണ് സർ. അതിൽ 262,571 ഗുണഭോക്താക്കളാണ് ചികിത്സ തേടിയതെങ്കിൽ സർ, ഇന്ന് 639,955 ഗുണഭോക്താക്കളാണ് 2023-24 കാലയളവിലുള്ളത്. 2024-25 കാലയളവിൽ ഇതുവരെ 107,396 ഗുണഭോക്താക്കളും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉണ്ട് സർ. സർ, അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ തുടർച്ചയായി 3 വർഷങ്ങൾ നമ്മൾ 1600 കോടി രൂപയ്ക്കടുത്താണ് ഒരു വർഷം സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. അതിൽ കേന്ദ്രത്തിൻ്റെതായിട്ടുള്ളൊരു പ്രീമിയം ഒരു കുടുംബത്തിന് ലഭിക്കുന്നത് 162 രൂപയാണ് സർ. ഈ അതുകൂടാതെ സംസ്ഥാനത്ത് 300,000 രൂപയിൽ താഴെ വാർഷിക കുടുംബ വരുമാനമുള്ള കുടുംബങ്ങൾക്ക് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളില്ലാത്ത കുടുംബങ്ങൾക്ക് നൽകി വരുന്ന ആരോഗ്യ ആനുകൂല്യ പദ്ധതിയാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട്, KBF. സർ, ലോട്ടറി വകുപ്പ് നടപ്പിലാക്കി വരുന്ന ഈ പദ്ധതി പ്രകാരവും ഇതുകൂടാതെ ഈ കാസ്പിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക്, അത് നമുക്കറിയുന്നത് പോലെ 300,000 രൂപയിൽ താഴെ വാർഷിക വരുമാനം, 200,000 രൂപ ചികിത്സാ ആനുകൂല്യം പ്ലസ് വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉള്ളവരാണെങ്കിൽ
100,000 രൂപയുടെ ആനുകൂല്യം കൂടി അധികമായിട്ട് ലഭിക്കുന്നുണ്ട്. സർ, ഇതിൽ 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രമം RBSK പദ്ധതി പ്രകാരം ചികിത്സാ സഹായം ലഭിക്കുന്ന 30 രോഗങ്ങൾക്ക് പുറമെയുള്ള എല്ലാ രോഗങ്ങൾക്കുമാണ് സർ നമ്മൾ ഈ ആരോഗ്യ കിരണം പദ്ധതി, അതായത് RBSK വരാത്ത എല്ലാ രോഗങ്ങൾക്കും ആരോഗ്യ കിരണത്തിന്റെ കീഴിൽ എല്ലാ കുട്ടികൾക്കും 18 വയസ്സിന് താഴെയുള്ളവർക്ക് സൗജന്യ ചികിത്സ എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം ആക്കുന്നത്. സർ, 2022 നവംബർ 1 മുതൽ ആരോഗ്യവകുപ്പിന് കീഴിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴിയാണ് ആരോഗ്യ കിരണം പദ്ധതി നടപ്പിലാക്കുന്നത്. APL BPL വ്യത്യാസമില്ലാതെയാണ് പരിഗണന. ഉയർന്ന ചികിത്സാ ചെലവ് നേരിടുന്ന കരൾ, വൃക്ക, മജ്ജ എന്നിവയുടെ മാറ്റിവയ്ക്കൽ ഉൾപ്പെടെയുള്ളവരുടെ ചികിത്സാ പദ്ധതിയുടെ സാങ്കേതിക സമിതിയുടെ അംഗീകാരത്തോടെ നൽകുന്ന ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചു. ഉദാഹരണത്തിന് മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ സ്വകാര്യ മേഖലയിൽ 20-25 ലക്ഷം രൂപ ചെലവ് വരും. നമ്മൾ MCCയിൽ ഇപ്പം നടത്തുന്നുണ്ട് സർ, അതൊരു 5 ലക്ഷം രൂപ മാത്രമേ ചെലവാകുള്ളൂ. അപ്പോൾ ഈ ടെക്നിക്കൽ കമ്മിറ്റി നോക്കും നമുക്ക് ഗവൺമെന്റ് ഫെസിലിറ്റിയിൽ ചെയ്യാൻ കഴിയുമോ, ചെയ്യുമെങ്കിൽ അവിടെ തന്നെ 200 ശസ്ത്രക്രിയ വിജയകരമായിട്ട് മലബാർ ക്യാൻസർ സെന്ററിൽ നമ്മളിപ്പോൾ ആരംഭിച്ച് നടത്തിയിട്ടുണ്ട് സർ. അപ്പോൾ അത് ആ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നാളിതുവരെ പദ്ധതിക്കായി 38,577 ഗുണഭോക്താക്കൾക്ക് സൗജന്യ ചികിത്സ നൽകി. ആയതുവഴി ചിലവിനത്തിൽ 32 കോടി രൂപയുടെ സേവനങ്ങൾ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴി ഗുണഭോക്താക്കൾക്കായി നൽകിയിട്ടുണ്ട്. സർ, ഇതുകൂടാതെ ഗുരുതരമായ ശ്രവണ വൈകല്യമൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ, അനുബന്ധ സേവനങ്ങളായ ഓഡിറ്ററി വെർബൽ തെറാപ്പി, ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, പ്രോസസ് അപ്ഗ്രഡേഷൻ ഉടവ തുടങ്ങിയവ സൗജന്യമായി ഉറപ്പാക്കുന്ന ലക്ഷ്യത്തോടെയാണ് ശ്രുതി തരംഗം ആരംഭിച്ചത്. ബഹുമാന്യനായ അംഗം ഇവിടെ പറഞ്ഞു അതിൽ ഒന്നുപോലും നടക്കുന്നില്ല എന്നുള്ളത്. ഞാനതിൽ അദ്ദേഹം അത് വസ്തുതാവിരുദ്ധമാണ്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി പദ്ധതി നിർവ്വഹണം ഏറ്റെടുക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷമാണ് സാർ ഏറ്റെടുത്തത്, 52 അപേക്ഷകൾ സർജറി വിഭാഗത്തിലും 495 അപേക്ഷകൾ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണി വിഭാഗത്തിലും, 1 അപേക്ഷ പ്രോസസർ അപ്ഗ്രഡേഷൻ വിഭാഗത്തിലും തീർപ്പ് കൽപ്പിക്കേണ്ട അപേക്ഷകൾ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനിൽ നിന്നും കൈമാറി SHA ലഭിച്ചിരുന്നു. ഇതിലെല്ലാ അപേക്ഷകളിലും തീർപ്പ് കൽപ്പിക്കുകയും അംഗീകാരം ലഭിച്ചതിൽ സേവനങ്ങൾ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകുകയും ചെയ്തിട്ടുണ്ട്. സർ, അതിൻ്റെ ഒരു കണക്ക് നട്ഷെല്ലായി ഞാൻ പറയാം. അംഗീകാരം നൽകിയ അപേക്ഷകൾ 1,004 അപേക്ഷകൾക്ക് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൽ പ്രവർത്തനം പൂർത്തീകരിച്ച അപേക്ഷ 639. ഈ ഒരു ഏതാനും 10-15 ദിവസങ്ങൾക്കുള്ളിൽ അപേക്ഷകൾ ലഭിച്ച അത് ബാക്കിയുള്ള 365 ഇപ്പോൾ അതിൽ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് സർ. അതായത് ഒന്നുകിൽ സർജറി നടക്കുന്നു, അപ്ഗ്രഡേഷൻ നടക്കുന്നു, അല്ലെങ്കിൽ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട് സർ. അതുപോലെ ഹൃദയം 6,161 കുഞ്ഞുങ്ങൾക്കാണ് ശസ്ത്രക്രിയകളും ഇന്റർവെൻഷനും നടത്തിയിട്ടുള്ളത്. അതുകൂടാതെ സർ, ഈ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ എംപാനൽ ചെയ്ത ആശുപത്രികൾ എന്ന നിലയിൽ തുടർന്നും ഗുണഭോക്താക്കൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കണമെന്ന് ആരോഗ്യവകുപ്പ് സെക്രട്ടറി പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷനുമായി നടത്തിയ യോഗത്തിൽ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. 60-40 എന്നുള്ള നിലയിലാണ് സർ കൊടുക്കുന്നത്. നമുക്കിപ്പോൾ 100 കോടി രൂപ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അനുവദിച്ചു ധനവകുപ്പ്. 60 കോടി സർക്കാർ സ്ഥാപനങ്ങൾക്ക് എടുക്കും, 40 കോടി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക്. പ്രയോറിറ്റി ആദ്യം ആരാണ് ബില്ല് തരുന്നത് അവർക്ക് മുൻഗണന നൽകുകയാണ് സർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വർഷം ഞാൻ രാവിലെ പറഞ്ഞതുപോലെ 444 കോടി രൂപ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി തീർച്ചയായിട്ടും അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. പിന്നെ നമ്മുടെ മെഡിസെപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ധനവകുപ്പ് പൂർണ്ണമായി ചെയ്യുന്നതാണ്. അത് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലും അത് പെടുത്താം സർ. കേന്ദ്രവീതം ലഭ്യമാകാത്ത സാഹചര്യത്തിലും നമ്മുടെ ഒരു നയത്തെ മുൻനിർത്തി പരമാവധി സൗജന്യ ചികിത്സ എന്നുള്ള ലക്ഷ്യത്തോടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ന്യൂസ് ഡെസ്ക്, ഈസ്റ്റ് ലൈവ്. ആഘോഷവേളകളിൽ കുടുംബവും ഒത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഫൺ സിറ്റി പാർക്ക് വണ്ടൂർ, നിയർ ബസ് സ്റ്റാൻഡ്. ലെനോറ ഈസ് ഡിഫറെന്റ് ഫ്രം അതേഴ്സ്. Years of perfect stitching experience. Lenora, linen, cotton cloth and stitching. Pandikkad Road, Vandoor.